ഹലോ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഹുവാവേ വൈവ് 7 എന്ന മൊബൈലിനെ കുറിച്ചാണ്. 2018 അവസാനം ഇറങ്ങിയ ഫോണാണെങ്കിലും ആദ്യകാലഘട്ടത്തിൽ 15,000 ഉറുപ്യ വില ഉണ്ടായ മൊബൈൽ ഇപ്പോൾ വില കുറഞ്ഞ് 10,000 ഉറുപ്യക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ലഭ്യമാണ്. ഖത്തറിലാണെങ്കിൽ 530 ഖത്തർ റിയാലിന് ലഭ്യമാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ടൈപ്പ് സി ആണ്, സി പോർട്ടാണ്. OTG സപ്പോർട്ട് ചെയ്യും. ടൈപ്പ് സി കൊണ്ടുള്ള ഉദ്ദേശം ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ്. അതായത് ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് ചെയ്യും. അതുമാത്രമല്ല ഇതിൻ്റെ ബാറ്ററി 4000 mAh ബാറ്ററിയാണ്. 4000 mAh ബാറ്ററി 5 വാട്ടിൻ്റെ ചാർജ് ഇത് ലഭിക്കും. 2 ആമ്പിയറാണ്. 2 ആമ്പിയർ എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഏകദേശം അത്യാവശ്യം ഒരു ഫാസ്റ്റ് ചാർജ് തന്നെയാണ്. മാത്രമല്ല ഇതിനേക്കാൾ കൂടുതൽ ഫാസ്റ്റ് ചാർജ് 5 ആമ്പിയർ ഉള്ള ഫാസ്റ്റ് ചാർജോ 9 വാൾട്ടുള്ള ഫാസ്റ്റ് ചാർജോ വാങ്ങി ഈ സെറ്റിന് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഡിസ്പ്ലേ 6.26 ഇഞ്ചാണ്. ഫുൾ HD ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെമ്മോറി 3GB RAM മെമ്മോറിയിലും 32GB റോമിലും ഇത് ലഭ്യമാണ്. ആൻഡ്രോയിഡ് ആണെങ്കിൽ EMUI 8.2 ഇത് പ്രവർത്തിക്കുന്നത്. നല്ലൊരു ബാക്കപ്പ് തരുന്ന ഒരു മൊബൈലാണ്. ഇതിൻ്റെ ഗ്രാം തൂക്കം 168 ഗ്രാമാണ്. അത്യാവശ്യമുള്ളവർ നല്ലൊരു ക്യാമറ റെക്കോർഡിംഗ് ഉദ്ദേശിക്കുന്നവർ 10,000 ഉറുപ്യക്ക് വില വരുന്ന ഈ മൊബൈൽ വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ ക്യാമറ ആണെങ്കിൽ ബാക്കിൽ ഡുവൽ ക്യാമറയും ഫ്രണ്ടിൽ സിംഗിൾ ക്യാമറയും. ഫ്രണ്ടിലുള്ള ക്യാമറ 16 മെഗാപിക്സലും ബാക്കുള്ള ക്യാമറ 13 MP പ്ലസ് 2 MP ഇങ്ങനെ ഡുവൽ ക്യാമറ ബാക്കിലും ലഭ്യമാണ്. ആവശ്യമുള്ളവർ ഇത് വാങ്ങിക്കാവുന്നതാണ്. കൂടുതൽ വീഡിയോ ചാനൽക്ക് എൻ്റെ ചാനലാകുന്ന സയ്യദാജി ഉമ്മർ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ചാനൽക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.